നമുക്കിന്ന് നെല്ലിക്ക വെച്ചിട്ട് ജലദോഷമൊക്കെ ഉള്ളപ്പം ചോറിൻ്റെ അകത്ത് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു രസം ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് ഒരു 3 നെല്ലിക്ക കുരുവെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കിയതാണ് അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും 6 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ ജീരകവും 1 ടേബിൾ സ്പൂൺ കുരുമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പേൽ വെച്ച് നന്നായി ചൂടായതിന് ശേഷം അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകുമൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്കയുടെ മിക്സ് ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്ന വരെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം. നെല്ലിക്കയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് എന്നിട്ട് തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് രസത്തിന് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നല്ലവണ്ണം ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നെല്ലിക്ക വെച്ചുള്ള നല്ല ടേസ്റ്റുള്ള രസം ഇവിടെ തയ്യാറായിരിക്കുന്നു.